ബന്ദിപ്പൂരിൽ ഇന്നലെ രാത്രി എത്തിയ ആനയെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം കാട്ടിലേക്ക് അയച്ചാൽ മതിയെന്നായിരുന്നു തീരുമാനമെടുത്തിരുന്നത്. പക്ഷേ ആ വിദഗ്ധ പരിശോധന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആന ചരിഞ്ഞതായിട്ടാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇത് കർണാടക വനംവകുപ്പിൻ്റെ മേധാവികളും കേരള വനംവകുപ്പിൻ്റെ മേധാവികളും സ്ഥിരീകരിച്ചതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ മരണകാരണങ്ങൾ എന്താണ്, ഇതിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്കത് സംബന്ധിച്ച് കൃത്യമായ ഒരു അഭിപ്രായം പറയാൻ കഴിയൂ. അതിനിടയിൽ ഊഹോപോഹങ്ങൾ പറയുന്നത് എത്രത്തോളം ഉചിതമായിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നലെ രാവിലെ ഈ വിവരം അറിഞ്ഞതു മുതൽ മാധ്യമങ്ങളും ഈ തണ്ണീർ കൊമ്പനെ പിടികൂടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെയാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. നിങ്ങൾക്കെല്ലാം നല്ല ഉത്തമ ബോധ്യമുള്ളതാണ്, എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ടാണ് അവിടെ നടന്നത്. മയക്കുപിടിയുടെ ആ സൂചി കൊണ്ട സ്ഥലം പോലും മാധ്യമങ്ങൾക്ക് കാണത്തക്ക വിധത്തിൽ വളരെ സുതാര്യമായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടന്നത്. ഇനിയുള്ള തുടർ നടപടികളും അതുപോലെ സുതാര്യമായിട്ടായിരിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം സമയത്ത് കർണാടകത്തിൻ്റെ വിദഗ്ധന്മാരോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രതിനിധി കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നടത്താൻ അവർ തയ്യാറായിട്ടുണ്ട്, പരിശോധന നടത്താൻ അവർ തീരുമാനം. അപ്പോൾ വളരെ സംയുക്തമായാണ് ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതുകൊണ്ട് മറ്റൊരു കാര്യമുള്ളത്, ഇതിൽ എന്തെങ്കിലും ഉണ്ടോ, വീഴ്ചയുണ്ടോ തുടങ്ങിയ പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരാനിടയുണ്ട്. അത് പരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചത്. ഒരു അഞ്ചംഗ വിദഗ്ധ സമിതിയാണ്. അതിൽ നിന്നും വിജിലൻസിൻ്റെ പ്രതിനിധി ഉണ്ടാകണം, വെറ്റിനറിയുടെ പ്രതിനിധി ഉണ്ടായിരിക്കണം, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എൻ ജി ഒകളുടെ ഏതെങ്കിലും ഒരു നല്ല ഉത്തരവാദിത്തമുള്ളവർ ഏതെങ്കിലും ഒരു പ്രതിനിധി ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള ഒരു ലീഗൽ എക്സ്പേർട്ട് ഉണ്ടായിരിക്കണം, ഫ്ലയിങ് സ്ക്വാഡിലെ ആളുകളും ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊരു സമിതിയെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇത് കൂടുതൽ ശക്തിപ്പെടുത്തണമെങ്കിൽ മുഖ്യമന്ത്രിയുമായി കൂടി ആലോചിച്ച് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സമിതിക്ക് അന്തിമരൂപം നൽകുക. ഇതാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. ഇതിനൊരു റേഡിയോ കോളർ ഉള്ളൊരു ആനയാണ്, അതിന്റെ കൃത്യമായ വിവരങ്ങൾ മോണിറ്റർ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിന്റെ മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഹെൽത്ത് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയുമോ, അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ടോ? അല്ല, നമ്മൾ ഈ ഇന്നലെ രാത്രി വൈകും വരെ നമ്മൾ ശ്രമിച്ചത് ഈ തണ്ണീർ കൊമ്പിനെ പിടികൂടാനുള്ള മാർഗങ്ങളാണ് ആലോചിച്ചത്. പിടികൂടി കഴിഞ്ഞാൽ മാത്രമല്ലേ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ ജനങ്ങളുടെ ആശങ്കയായിരുന്നു ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിരുന്നത് ഈ ആന ജീവിക്കുമോ മരിക്കുമോ, അതിൻ്റെ ആരോഗ്യസ്ഥിതി എന്താണെന്നൊന്നും അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. അത് ഇതിൻ്റെ ഒരു വീഴ്ച തന്നെയാണ്. കാരണം ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ പ്രകോപനപരമായി ഇടപെടുന്നത് എത്രത്തോളം ആശാസ്യമാണ് എന്ന ഒരു ആലോചനക്ക് കൂടി ഇത് വഴിയല്ല. പക്ഷേ ഭാഗ്യവശാൽ മാനന്തവാടിയിലെ ജനങ്ങൾ പ്രകോപിതരായിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അവിടെ നല്ല നിലയിൽ സഹകരിച്ചു എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഈ ദൗത്യത്തിൽ എല്ലാവരും സഹകരിച്ചെങ്കിലും ഒടുവിൽ അതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെ ആയിപ്പോയി എന്നതിൽ എല്ലാവർക്കും ദുഃഖമുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.